ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു ദ ചാനൽ. നമ്മളെല്ലാവരും ജീവിതത്തിൽ പല പല മിസ്റ്റേക്സ് വരുത്തുന്ന ആളുകളാണ്. അപ്പോൾ മിസ്റ്റേക്സിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിൻലി നമ്മൾ വരുത്താറ്. ബട്ട് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്ന ആളുകൾ വരുത്തി വെച്ച മിസ്റ്റേക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് കൂടിയ ലെവലിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. നമ്മളുടെ ലിസ്റ്റിൽ ആയതിനുള്ള കിങ് ടുത്സിൻ്റെ ബിയേർഡാണ്. അതായത് ആളുടെ ഒരു ഗോൾഡൻ മാസ്കിൻ്റെ ബിയേർഡ് ഈ ഒരു ആക്സിഡൻ്റലായിട്ട് വളരെ ആക്സിഡൻ്റലായിട്ട് ഈ മ്യൂസിയത്തിലുള്ള വർക്കേഴ്സ് ഹാൻഡിൽ ചെയ്യണതിൻ്റെ ഇടയിൽ കയ്യിൽ നിന്ന് വീണെങ്കിൽ പൊട്ടുന്ന ഒരു സിറ്റുവേഷനാണ് ഉണ്ടായത്. കൈറോയിലെ ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലാണ് ഈ ഒരു സംഭവം സംഭവിക്കുന്നത്. ഈ ഒരു സംഭവം റീസ്റ്റോർ ചെയ്തെടുക്കുന്നതിനായിട്ട് ഏകദേശം 9 weeks ടൈം എടുത്തു എന്നാണ് പറയുന്നത്. ഈ ഒരു സംഭവം പൊട്ടിയതുകൊണ്ട് ഒരു ഉപകാരം ഉണ്ടായെന്ന് പറയേണ്ടി വരും. വേറൊന്നുമല്ല, ഈ ഒരു സംഭവത്തിനെ കുറിച്ചിട്ട് വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനൊക്കെ പറ്റി. 2 months നീണ്ടു നിന്ന് എന്താ പറയുക 3D സ്കാനിങ് ഒക്കെ നടത്തിയിട്ട് ഇതിനെ കുറിച്ചിട്ട് വളരെ ഡീറ്റെയിൽ ഒക്കെ ആയിട്ട് പഠിച്ചിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് അവരത് റീസ്റ്റോർ ചെയ്തു. ഇപ്പോൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മുൻപ് ഇങ്ങനെ പൊട്ടിയതായിട്ട് പറയുക പോലും ഇല്ലാത്തൊരവസ്ഥയിൽ അവരതിനെ തിരിച്ചുകൊണ്ടെത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്തത് റീന കണ്ടെയ്നർ ഷിപ്പ്. 774 feet നീളമുള്ള ഒരു കപ്പൽ 2011 ന്യൂസിലാൻഡിൻ്റെ പോർട്ടിൻ്റെ അടുത്ത് വെച്ച് മറിയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന സംഭവങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഹസാർഡസ് ആയിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഓയിൽ, അതായത് പെട്രോളും ഡീസലും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് അവിടെ ഉണ്ടായിരുന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയൊരു അപകടങ്ങളിൽ ഒന്നായിട്ട് പറയുന്നത്. ഈ ഒരു സംഭവം ന്യൂസിലാൻഡിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു മെറിട്രൈൻ എൻവയോൺമെൻറ്റൽ ഡിസാസ്റ്റർ ആയിട്ടാണ് കണക്കാക്കുന്നത്. ഈ ഒരു സംഭവം സംഭവിക്കാനുള്ള ഒരു കാരണം നാവിഗേഷൻ്റെ ഫെയിലിയർ ആണോ അതേപോലെ തന്നെ കാറ്റാണോ എന്നുള്ളതിൽ ഇന്നും ഒരു കൺഫർമേഷനിലെത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അടുത്തത് ലണ്ടനിലെ ഒരു പാലത്തിൻ്റെ ഒരു കഥയാണ്. 2000 വലിയൊരു പാലം $22 million ചിലവഴിച്ച് നിർമ്മിച്ച ഒരു പാലം പബ്ലിക്കിന് തുറന്നു കൊടുക്കുകയാണ്. ആ ഒരു പാലം തുറന്ന് ഏതാനും സമയത്തിനുള്ളിൽ തന്നെ ആ ഒരു പാലം അടച്ചു പൂട്ടേണ്ട ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ എത്തുകയാണ്. വേറൊന്നുമല്ല, ആളുകൾ നടക്കുമ്പോൾ പാലം വളരെയധികം നല്ല രീതിയിൽ കുലുങ്ങുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത്തരത്തിൽ, അതായത് ഇതിനെക്കുറിച്ചിട്ട് തീരെ ഒരു ആൾക്കാർ നടക്കുന്നതിനെ കുറിച്ചിട്ട് തീരെ ഒരു കാൽക്കുലേഷൻ നടത്താതെയാണ് ഇത്രയും, അതായത് $22 million ചിലവഴിച്ചിട്ട് അവർ ഒരു പാലുണ്ടാക്കിയെന്ന് പറയുന്നത്. പിന്നീട് ഈ ഒരു പാലം റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഈ ഒരു സംഭവങ്ങളൊക്കെ അബ്സോർബ് ചെയ്യാനായിട്ട് 91 damperകളോളം ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വന്നു. അതേപോലെ തന്നെ എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് ഇവരുള്ള എഞ്ചിനീയർമാരെ കൊണ്ട് $6 million എക്സ്ട്രാ കൊടുത്തിട്ടായിരുന്നു ഈ ഒരു പാലം നടക്കാവുന്ന ഒരു പാകത്തിലാക്കിയെടുത്തത്. ചില മിസ്റ്റേക്കുകളെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഒരുപാട് പൈസയുടെ ഒരു നഷ്ടം മാത്രമല്ല വരിക, ഒരുപാട് ജീവനുകളും നഷ്ടപ്പെടാവുന്ന ഒരു സിറ്റുവേഷനിലോട്ട് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. അത്തരത്തിൽ വളരെ വേദനാജനകമായിട്ടുള്ള ഒരു കാര്യമാണ് അടുത്ത് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്സിഡൻ്റൽ പെട്രോളിയം കാലിഡോണിയ ലിമിറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനി നോർത്ത് സീയിൽ പൈപ്പർ അൽഫ ഓയിൽ പ്രൊഡക്ഷൻ പ്ലാറ്റ്ഫോം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. 1986 ഈ ഒരു സംഭവം തുടങ്ങിയത്. 1988 വരെ വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു പോന്നിരുന്നു. ബട്ട് 1988 ആ ഒരു ഡിസാസ്റ്റർ 167 പേരുടെ ജീവനാണ് എടുത്തത്. 61 പേര് അവിടെ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ കൂടി 30 പേരുടെ ബോഡി വരെ കിട്ടാൻ സാധിച്ചില്ല എന്നുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ ഒരു നഷ്ടം വാലുവേറ്റ് ചെയ്തേക്കുന്ന ഏകദേശം $3.4 billion ഇതുകൊണ്ടൊരു നഷ്ടം ഉണ്ടായി എന്നുള്ളതാണ്. ഇതെങ്ങനെ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 modules ഓയിൽ ഫ്യൂവലിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് വളരെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, ഫയർ വാളൊക്കെ വെച്ചിട്ട്. ബട്ട് ആ ഒരു സംഭവം സെറ്റ് ചെയ്തത് ഒരു ഓയിൽ എടുക്കുന്ന ഒരു ടൈമിലുള്ളൊരു സംഭവമായിരുന്നു. പിന്നീട് ലേറ്റർ പീരീഡിൽ ഇത് ഗ്യാസായിട്ട് ചേഞ്ച് ചെയ്ത സമയത്ത് ഇത് അവരെന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഫയർ വാൾ വലിയ കാര്യമായിട്ടുള്ള അപ്ഗ്രഡേഷനും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നില്ല. അതായത് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ സേഫ്റ്റി കൺസെപ്റ്റ് കാര്യങ്ങളൊന്നും സെറ്റായിരുന്നില്ല. ഈ ഒരു സംഭവമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ റൂമിൻ്റെ സൈഡിൽ തന്നെയായിരുന്നു. അപ്പോൾ ഇത് ചെറിയൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ആ കൂടെ എന്താ പറയുക പൊട്ടിത്തെറിക്കുകയും അതോടൊപ്പം നാമാവശേഷം ആവുകയും ചെയ്തു. ഒരുപാട് ആളുകളുടെ ജീവൻ വരെ നഷ്ടപ്പെടുന്ന ഒരു സിറ്റുവേഷനിലോട്ടും കാര്യങ്ങളെത്തി. അടുത്തത് SNCF എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രഞ്ച് റെയിൽവേ കമ്പനി നടത്തിയ ഒരു അബദ്ധമാണ്. തടിയൻ ട്രെയിനുകളെ വാങ്ങിയിട്ടാണ് അവരൊരു മണ്ടത്തരം കാണിച്ചത്. വേറൊന്നുമില്ല, മര്യാദക്കുള്ള പ്ലാനിങ്ങോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വളരെയധികം പൈസ ചിലവാക്കി ഇത്തിരി എന്താ പറയുക തടി കൂടുതലുള്ള ട്രെയിനുകൾ അവർ വാങ്ങിയിട്ട് സ്റ്റേഷൻ മുഴുവൻ പൊളിച്ച് പണിയേണ്ടി വന്നൊരു ഗതികേടിൻ്റെ കഥയാണ് അടുത്തത് പറയാനുള്ളത്. 2014 $15 billion കൊടുത്തിട്ട് TGV ഹൈ സ്പീഡ് ട്രെയിൻ കാര്യങ്ങളൊക്കെ ഈ ഒരു കമ്പനി വാങ്ങുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. പിന്നീട് ഈ ഒരു സംഭവം ഒരു സെറ്റാക്കാൻ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ട്രെയിനിന് ഇത്തിരി വിട്ട് കൂടുതലാണ് എന്നുള്ളൊരു സംഭവം. ഇനി സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഓൾട്ടർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം $55 million അവർക്ക് ചെലവിന് വേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതേപോലെ തന്നെ ഇവരുടെ ടോട്ടൽ ഈ ഒരു മെയിൻ്റനൻസിൻ്റെ ബഡ്ജറ്റിൻ്റെ 1%, അതായത് ഫുൾ ലൈനിൻ്റെ മെയിൻ്റനൻസിൻ്റെ 1% ജസ്റ്റ് ഈ ഒരു എന്താ പറയുക ഈ ഒരു ട്രെയിൻ പോകുന്നതിന് സുഗമമാക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാറ്റ്ഫോമുകൾ ഓൾട്ടർ ചെയ്യാനൊക്കെ വേണ്ടി വന്നിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് ചോദിച്ചപ്പോൾ അവർ ഉത്തരം കൊടുത്തൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ജനറേഷൻ വരില്ല, അപ്പോൾ പ്ലാറ്റ്ഫോം ഒക്കെ ഇടയ്ക്ക് ഓൾട്ടർ ചെയ്യുന്നത് നല്ലതാണ് എന്നുള്ളൊരു തരത്തിലുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെയാണ് അതിൻ്റെ അധികാരപ്പെട്ട ആളുകൾ കൊടുത്തത്. എന്നിരുന്നാലും വളരെ വലിയൊരു മണ്ടത്തരായി എന്ന് തന്നെ പറയേണ്ടി വരും.
അടുത്തൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് റോട്ടിൽ നിന്ന് ഒരു ബിൽഡിംഗ് കാരണം അതായത് ചുമ്മാ ഗ്യാസൊന്നും യൂസ് ചെയ്യാതെ ഒരു ബുൾസ് അടിക്കാൻ സാധിക്കുകയാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ കാർ അവിടെ കൊണ്ട് പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉരുകി പോവാണ്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കാന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുള്ള കടകളുടെ ഒക്കെ ഡോർമാറ്റ് ഒക്കെ കരിഞ്ഞു പോവുകയാണ് എന്നുള്ള ഒരു തരത്തിൽ കാര്യങ്ങൾ സംഭവിച്ചാൽ എങ്ങനെയുണ്ടാവും? അതായത് എഞ്ചിനീയർമാർ ഡിസൈൻ ചെയ്ത ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു പ്രത്യേകത കാരണം അതിൻ്റെ ഒരു ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്ക് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളായിരുന്നു ഇതൊക്കെ. വാക്കി ടോക്കി എന്ന് അറിയപ്പെടുന്ന ഏകദേശം 220 മില്യൺ ഡോളർ ചെലവിട്ട് പണിയപ്പെട്ട ആ ഒരു ബിൽഡിങ്ങിൻ്റെ ചെറിയൊരു ഡിസൈൻ കൊണ്ടാണ്, അതായത് അതിൻ്റെ ഒരു കർവ്ഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, അതേപോലെ തന്നെ സൺലൈറ്റ് അതിൽ റിഫ്ലക്ട് ചെയ്ത ഒരു പർട്ടിക്കുലർ ടൈമിന് ഈ ഒരു ഭാഗത്തോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഈ ഒരു ഏരിയക്ക് ഭയങ്കര ഒരു പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഒരു സ്ട്രീറ്റിൽ സംഭവിച്ച ഒരു സംഭവമാണ്. അതായത് അവിടെ ജസ്റ്റ് നിങ്ങൾ കാറൊക്കെ കൊണ്ട് കയറി പാർക്ക് ചെയ്യാതെ അതിൻ്റെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഉരുകി പോകും. അതേപോലെ തന്നെ ജസ്റ്റ് അവിടെ ഒരു മുട്ടയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ജസ്റ്റ് നമ്മൾ ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ബുൾസൊക്കെ അടിക്കാവുന്ന ഒരു തരത്തിലുള്ള അത്രയും ചൂടുണ്ട്. അതേപോലെ തന്നെ ടോർമാറ്റോ കരിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ അതിൻ്റെ ടെമ്പറേച്ചറൊക്കെ ഊഹിക്കാം. പിന്നീട് ഇവർ ഇത് സോൾവ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു. അപ്പോൾ അതിനുശേഷം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ടൈപ്പിംഗ് ജോലിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ടൈപ്പ് ചെയ്യുക, ഒരാൾ ഒരു ക്ലയൻറ്റ് പറയുന്നതിനനുസരിച്ചിട്ട് പിന്നെ എന്തെങ്കിലും മാറ്റങ്ങളുടെയും തിരുത്തി കൊടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സാധാരണഗതിയിൽ ടൈപ്പിംഗ് ജോബ് എന്ന് പറയുന്നത്. ബട്ട് 2005 ടോക്കിയോ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഒരു ടൈപ്പോ വരുത്തി വെച്ചിട്ടുള്ള നഷ്ടങ്ങൾ എന്ന് പറയുന്നത് കോടികളുടെ നഷ്ടമാണ്. മിച്ചോ സെക്യൂരിറ്റീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കമ്പനിക്ക് 225 മില്യൺ ഡോളറിൻ്റെ നഷ്ടമാണ് ഒരു ടൈപ്പോ കാരണം വന്നത് എന്നാണ് പറയുന്നത്. അതായത് ആൾ ടൈപ്പ് ചെയ്ത മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 610,000 ഷെയർസ് ഒരു യെനിന് കൊടുക്കാം എന്നുള്ളൊരു എഗ്രിമെൻ്റ് ആണ് ആൾ ടൈപ്പ് ചെയ്ത് വെച്ചത്. ബട്ട് ഇൻ റിയാലിറ്റി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഷെയറിന് 610,000 യെൻ എന്ന് പറയുന്ന ഒരു എമൗണ്ട് ആണ്, അതായത് ഏകദേശം ഒരു ആ ഒരു ടൈമിൽ $5,000 എന്ന് പറയുന്നത്. എന്നിരുന്നാൽ പുള്ളിക്കാരൻ ടൈപ്പ് ചെയ്തപ്പോൾ നൈസായിട്ട് തിരിഞ്ഞു പോവുകയും ചെയ്തു. അതായത് ആ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പ്രോസസ്സ് ചെയ്യുകയും ചെയ്തു. ഇത്രയും ഒരു വേരിയേഷൻ വന്നിട്ട് അവർ ക്രോസ് ചെക്ക് ചെയ്തില്ല, ആ ഒരു സംഭവം പ്രോസസ്സ് ചെയ്യുകയും ചെയ്തു. ഈ ഒരു കമ്പനി ആ ഒരു എന്താ പറയുക ഒരു ട്രേഡ് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ കൂടിയത് നടന്നില്ല എന്നുള്ളതാണ്. അറ്റ് ദി എൻഡ് ഓഫ് ദ ഡേ ഈ ഒരു കമ്പനിക്ക് നഷ്ടമായത് ഇത്ര പേർക്ക് പൈസയായിരുന്നു എന്നുള്ളതാണ്. അടുത്തൊരു കാര്യം പറയാനുണ്ടെങ്കിൽ ബിറ്റ്കോയിൻ പണ്ട് കുറേ വാങ്ങി വെച്ചിരുന്നെങ്കിൽ നമ്മളിന്ന് പലരും ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഓ പണ്ട് കുറച്ചധികം ബിറ്റ്കോയിൻ വാങ്ങി വെച്ചിരുന്നെങ്കിൽ നമ്മളിപ്പോൾ അത് വിറ്റ് കോടീശ്വരന്മാരായിട്ട് ജീവിക്കായിരുന്നു എന്നുള്ളത്. അപ്പോൾ സ്വന്തമായ ഒരു ബിറ്റ്കോയിൻ ഉണ്ടായിട്ട് അത് കളഞ്ഞു പോയിട്ടുള്ള ഒരാളെ കുറിച്ചിട്ടാണ് അടുത്തത് നമ്മൾ പറയുന്നത്. UK ലെ IT ജീവനക്കാരനായിട്ടുള്ള ജെയിംസ് ഹോവൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾക്കാണ് ഈ ഒരു ദുർവിധി വന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. 2009 ആ ഒരു ടൈമിൽ 7,500 ബിറ്റ്കോയിൻ പുള്ളിക്കാരൻ മൈൻ ചെയ്തെടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം അതിൻ്റെ ഡാറ്റാസ് അടങ്ങുന്ന ഹാർഡ് ഡ്രൈവ് പുള്ളിക്കാരൻ കയ്യിൽ വെച്ചു. പിന്നീട് ആ ലാപ്ടോപ്പിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ വിറ്റു, അതായത് ഇബേയിലും കാര്യങ്ങളിലൊക്കെ വിറ്റു. എന്നിട്ട് ആ ഒരു ഹാർഡ് ഡ്രൈവ് മാത്രം ആൾ ബാക്കി വെച്ചു. എന്തെങ്കിലും ഈ ഒരു സാധനത്തിന് ഒരു വില വരികയാണെന്നുണ്ടെങ്കിൽ അന്ന് വിൽക്കാലോ എന്നുള്ളൊരു തരത്തിലായിരുന്നു പുള്ളിക്കാരൻ ആ ഒരു ഇതെടുത്ത് മാറ്റിവെച്ചത്. പിന്നീട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2013 ആൾ വീട് ക്ലീൻ ചെയ്തപ്പോൾ ഈ ഒരു സംഭവം എടുത്ത് കളഞ്ഞു. അതായത് പിന്നീട് നമ്മൾ സത്യം പറയാന്നുണ്ടെങ്കിൽ 7,500 ബിറ്റ്കോയിൻ ഉണ്ടായിരുന്ന പുള്ളിക്കാരൻ ആളുണ്ടാക്കിയ ബിറ്റ്കോയിൻ സിമ്പിളായിട്ട് കളഞ്ഞുപോയി എന്നുള്ളൊരു അവസ്ഥയിൽ കാര്യങ്ങളെത്തി. ആ ഒരു സംഭവം ഇപ്പോൾ പുള്ളിക്കാരൻ്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ആളൊരു മൾട്ടി മില്യണയർ ആയനെ എന്നുള്ളതാണ് ഒരു കാര്യം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് ആയനെ സ്വന്തമായിട്ട് അധ്വരിച്ചിട്ടാക്കിയിട്ടുള്ള ബിറ്റ്കോയിൻ സംഭവം കയ്യിലുണ്ടായിരുന്നു, ആ ഒരു ഹാർഡ് ഡ്രൈവ് കളഞ്ഞു പോയതുകൊണ്ട് മാത്രം ഒരാളുടെ ജീവിതം അതിനെ പോകാന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്. ആളുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ തലകീഴായി മറിഞ്ഞേനെ ആ ഒരു ഹാർഡ് ഡ്രൈവ് ആളുടെ കയ്യിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ. ഫിലിം മേക്കർ അതേപോലെ തന്നെ ഓണ്ടർപ്രണർ ആയിട്ടുള്ള ജോർജ് ലൂക്കസിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മളുടെ സ്റ്റാർ വാർസിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു തല എന്ന് പറയുന്ന പുള്ളിക്കാരനാണ്. പുള്ളിക്കാരൻ സ്റ്റാർട്ടിംഗ് ടൈമിൽ വളരെ വലിയൊരു മണ്ടത്തരം കാണിച്ചു എന്ന് പറയേണ്ടി വരും. മണ്ടത്തരം എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു സാഹചര്യത്തിൽ ആൾക്ക് അത്രയും വലിയൊരു നഷ്ടത്തിൻ്റെ ഒരു റിസ്ക് എടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് ഒരു കാര്യം. അതായത് സ്റ്റാർ വാർസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റോബോട്ട്സും അതേപോലെ തന്നെ സ്പേസും ലൈറ്റ് എത്തുന്ന വാളുള്ള ഒരു കൺസെപ്റ്റ് കാര്യങ്ങളൊന്നും ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു സ്റ്റുഡിയോ എടുത്തിരുന്നില്ല ഈ ഒരു സംഭവം പ്രൊഡ്യൂസ് ചെയ്യാനും കാര്യങ്ങൾക്കൊന്നും വേണ്ടിയിട്ട് കൺസെപ്റ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ 20th ഫോക്സ് സെഞ്ചുറി ആയിട്ട് ഒരു എഗ്രിമെൻറ്റിൽ വന്നപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഫുൾ റൈറ്റ്സ് ആ ഒരു കമ്പനിക്ക് പുള്ളിക്കാരൻ കൊടുത്തു. അതായത് ഇതിൻ്റെ മെർച്ചഡൈസ് ഉണ്ടാക്കി സെല്ല് ചെയ്യുക, ഇതിൻ്റെ ടോയ്സ് ഉണ്ടാക്കി സെല്ല് ചെയ്യുക തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളുടെയും റൈറ്റ്സ് കമ്പനിക്ക് പുള്ളിക്കാരൻ കൊടുത്തു എന്നുള്ളതാണ്. നിങ്ങളും നോക്കണം, 1978 തന്നെ $100 മില്യൺ കച്ചവടം നടന്നു. പിന്നീട് ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബില്യൺ കണക്കിന് ഡോളറിൻ്റെ കച്ചവടമാണ് സ്റ്റാർ വാർസിൻ്റെ ടോയ്സും അതേപോലെ തന്നെ മെർച്ചഡൈസും ഒക്കെ ആയിട്ട് നടന്നിട്ടുള്ളത്. ഒരു 10 പൈസ പുള്ളിക്കാരന് കിട്ടില്ല എന്നുള്ളതായിരുന്നു ഒരു കാര്യം. എന്നാലും പുള്ളിക്കാരൻ അത്ര വലിയ നഷ്ടബോധം ഉണ്ടാവും തോന്നുന്നില്ല കേട്ടോ. ഏകദേശം ഒരു 5 ബില്യണ് മേലെ ആസ്തിയുള്ളൊരു ശ്രദ്ധ കോടീശ്വരനാണ് ആള്.
അടുത്തത് ബ്ലോക്ക് ബസ്റ്ററിനെ പറ്റി ഒരു അബദ്ധമാണ്. ബ്ലോക്ക് ബസ്റ്ററിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ സി ഡി കട, അതായത് നമ്മൾ സാധാരണഗതിയിൽ ഒരു ഫിലിം റിലീസ് ചെയ്ത് ഡി വി ഡി റിലീസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ചെല്ലുക കടയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പുതിയ ഡി വി ഡി വാങ്ങുക അല്ലാന്നുണ്ടെങ്കിൽ റെൻറ്റ് ചെയ്യുക തുടങ്ങിയിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ ചെറുപ്പത്തിലേ ചെയ്തിരുന്നു. ഒരു വി സി ആറിൻ്റെ ഒക്കെ ഒരു കാലഘട്ടം, അത് കഴിഞ്ഞിട്ട് പിന്നെ സി ഡി ഒക്കെ വന്നിട്ടുള്ള ഒരു കാലഘട്ടം, പാർട്ട് വൺ പാർട്ട് ടു ഒക്കെ ആയിട്ട് രണ്ട് ഡ്രൈവിലൊക്കെ വന്നിരുന്നു. ആ ഒരു സമയത്തൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ആ ഒരു സംഭവത്തിന് തന്നെ ഒരുപാട് വളരെ വലിയ എക്സ്പാൻഡ് ആയിട്ടുള്ള ഒരു വെർഷനായിരുന്നു ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറയുന്ന ഒരു സംഭവം. അതായത് ഒരു കാലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വെസ്റ്റേണിൽ തന്നെ ഈ ഒരു ഇൻഡസ്ട്രീനെ ഭരിച്ചിരുന്നത് അവരായിരുന്നു എന്ന് പറയാം. പിന്നീട് ഇപ്പോൾ അത് ഇല്ലാതാവുന്ന ഒരു സിറ്റുവേഷനിലോട്ടാണ് എത്തിയത്. എന്നിരുന്നാൽ ഇപ്പോഴും അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീൽഡിൽ വമ്പന്മാരായിരിക്കാം എന്നുള്ളതായിരുന്നു. 2000s റീഡ് ഹേസ്റ്റിംഗ്സ്, അതായത് നമ്മളുടെ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സിൻ്റെ കോഫൗണ്ടർ സിഇഒ ആയിട്ടുള്ള പുള്ളിക്കാരൻ, നെറ്റ്ഫ്ലിക്സ് ബ്ലോക്ക് ബസ്റ്റർ വിൽക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തി. ആ ഒരു സമയത്ത് ശരിക്കും പറയാന്നുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് ഇന്ന് കാണുന്ന നെറ്റ്ഫ്ലിക്സ് സംഭവമൊന്നുമല്ല. എന്നിരുന്നാൽ കൂടി ആ ഒരു സമയത്ത് $50 million ബ്ലോക്ക് ബസ്റ്ററിന് നെറ്റ്ഫ്ലിക്സിനെ വിൽക്കാനായിട്ട് ശ്രമിച്ചത്. കാരണം അവർക്ക് റവന്യൂ കാര്യങ്ങളൊക്കെ ഇത്തിരി ഷോക്കായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നു. അവർക്ക് ഫണ്ടിൻ്റെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നത് കൊണ്ടായിരുന്നു അങ്ങനെ ചെയ്തത്. ഇവരുടെ ചീഫായിട്ടുള്ള ജോൺ ആൻറ്റിഗോനോട് സംസാരിച്ചപ്പോൾ അവർ നൈസായിട്ട് ഒരു ഓഫർ ടേൺ ജോൺ ചെയ്യുന്ന ഒരു അവസ്ഥയായിരുന്നു. ജസ്റ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഡി വി ഡി ബൈ മെയിൽ റെൻ്റൽ സർവീസ് ആയിരുന്നു നമ്മളുടെ നെറ്റ്ഫ്ലിക്സ് ഉണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നെറ്റ്ഫ്ലിക്സ് എവിടെ വരെ എത്തിയെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് ആ ഒരു സമയത്ത് ആ ഒരു സാധനം എക്വയർ ചെയ്യായിരുന്നുണ്ടെങ്കിൽ അവർക്ക് അത്ര വലിയൊരു വേറൊരു എന്താ പറയുക, ഇന്ന് പൊളിഞ്ഞടങ്ങി ഒരു നാമാവശേഷം ആവേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് വേണം നമുക്ക് പറയാൻ. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നമ്മൾ 10 കുറച്ച് ഇത്തിരി ടെറിബിൾ ആയിട്ടുള്ള മണ്ണത്തരങ്ങളെ കുറിച്ചിട്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു മിസ്റ്റേക്സ് ആയിരുന്നു, വലിയ ലോസ് വന്നതിനെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ മണ്ടത്തരങ്ങൾ എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നൈസായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ എന്തുകൊണ്ടാണെന്ന് നൈസായിട്ട് പറയാനും ശ്രമിക്കുക. പിന്നെ എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇൻസ്റ്റഗ്രാം ഐഡി @ENRZ_ആണ്. ആൻഡ് ഇറ്റ്സ് മീ സൈനിങ് ഓഫ്. Peace. Stay peaceful, guys. Stay safe. Stay home.